ഹായ് എവരി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇനി ഞാൻ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞാന് ഇത്രയും കാലമായിട്ട് വായിക്കാത്ത ഒരു തരം സ്റ്റോറിയാണ്. അതായത് കുട്ടികൾക്ക് വായിച്ചു കൊടുക്കേണ്ട ഒരു സ്റ്റോറി. പിന്നെ ഒരു ബെയർ ഹണ്ടിന് പോകുന്ന ഒരു ഫാമിലിയാണ്. ആ പോകുന്ന വഴിയിലുള്ള പിന്നെ കുറെ ശബ്ദങ്ങൾ എന്ത് ചെയ്യാണ് കുട്ടികൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, കുട്ടികൾ ആ ശബ്ദങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ശബ്ദത്തെ പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റോറിയാണ്. എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഇങ്ങനത്തെ ഒരു സ്റ്റോറി ചിലപ്പോൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഈ സ്റ്റോറി കംപ്ലീറ്റ് ആയിട്ട് വായിക്കുകയാണ്. ഈ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറി, ഇങ്ങനെയൊക്കെ സ്റ്റോറികൾ ഉണ്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് അറിയാനെങ്കിലും പിന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇതിലുള്ള ശബ്ദങ്ങൾ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്ന് അവർക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പിന്നെ ഇതാ ഇങ്ങനെ ഒരു പാക്കറ്റ്, പിന്നെ ഈ ഒരു ശബ്ദം ഉണ്ടാക്കാനുള്ള ഈ ഒരു സാധനം ഇങ്ങനെ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അവരെ ഈ ഒരു കഥയുടെ ഒരു ഫീലിംഗ് കുറച്ച് പിന്നെ ബെറ്റർ ആക്കാൻ വേണ്ടിട്ട് പിന്നെ ഞങ്ങൾക്ക് ബുക്ക് ഫെയർ എന്ന് പറഞ്ഞാൽ ബുക്ക് വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന് ഞങ്ങൾക്ക് 2 ബുക്കുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഇതും ഒന്ന് ഈ ബുക്കും, ഷീ വിൽ ബി കമ്മിങ് റൗണ്ട് ദ മൗണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പൊ ഈ ഒരു സ്റ്റോറിയാണ് ഞാനിപ്പോ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ സ്റ്റോറിന്റെ പേര് വി ആർ ഗോയിങ് ഓൺ എ ബെയർ ഹണ്ട് എന്നാണ്. ആമസോണിലുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. ഒന്നും വേണ്ട, ഇനി വാങ്ങാൻ താല്പര്യം ഇല്ലെങ്കിലും ഈ കഥ ഒന്ന് കേൾക്കുക. അത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയതുകൊണ്ടാണ് ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് വായിക്കുന്നത്. ഓക്കെ, ഇതൊരു ബെയറിനെ ഹണ്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഫാമിലിയാണ് കേട്ടോ. അവരെല്ലാരും കൂടി ബെയറിനെ പിടിക്കാൻ വേണ്ടിട്ട് പോവാണ്. ബെയർ ഹണ്ട് അല്ലേ ഈ കഥ? ആ, ബെയർ ഹണ്ട് ആണ് ഈ കഥ. ഓക്കെ, വായിച്ചാലോ? ഓക്കേ. We are going on a bear hunt. We are going to catch a big one. Big one. Big. Big one. Big bear. Big one. What a beautiful day. Adi, what a beautiful day. We are not scared. ഞങ്ങൾക്ക് പേടിയില്ല. അവര് പറയാണ്, അവര് ഈ ബിഗ് വൺ ആയിട്ടുള്ള ബെയറിനെ ഹണ്ട് ചെയ്യാൻ പോകുമ്പോ അവർക്കൊരു പേടിയില്ല. അങ്ങനെ പോകുമ്പോ അവരിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോകും, ചും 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 ഇങ്ങനെ പോവാണ്. അപ്പൊ ഗ്രാസ്, എങ്ങനത്തെ ഗ്രാസ് ഉണ്ട്? ലോങ് വേവി ഗ്രാസ്, ലോങ് വേവി ഗ്രാസ്, വലിയ നല്ല നീളമുള്ള ഗ്രാസ് ആണ്. We can't go over it. പുല്ലിന്റെ മേലെ കൂടെ പോവാൻ പറ്റൂല. We can't go under it. അതിന്റെ താഴെ കൂടി പോവാൻ പറ്റൂല. Oh no, Adi. Oh no. We have got to go through it. അവരെന്തിനാ അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ പോണം അവർക്ക്. അപ്പൊ അവരെങ്ങനെയാണ് പോണത്? ഈ ഗ്രാസിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോ ഒരു ശബ്ദം എങ്ങനെ ഉണ്ടാവും? ഗ്രാസിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെ പോകുമ്പോ എങ്ങനത്തെ ശബ്ദം ഉണ്ടാവാ അറിയോ? അങ്ങനൊന്നല്ല, ഇങ്ങനെ സുഷി സ്വാഷി സുഷി സ്വാഷി. ആദ്യം ഞാൻ ചെയ്തോക്കാം. സുഷി സ്വാഷി സുഷി സ്വാഷി സുഷി സ്വാഷി. അതാ ഇതുണ്ടോ? ഈ ഗ്രാസിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെ പോകുമ്പോ അതിന്റെ ആ ശബ്ദം അവരെന്ത് ചെയ്താണ് പ്രത്യേകമായിട്ട് എഴുതിയേക്കാണ്. എന്നിട്ട് അവരിങ്ങനെ ഈ ഗ്രാസ് ഒക്കെ ഇങ്ങനെ കവർ ചെയ്ത് അങ്ങനെ പോയിട്ടോ. We are going on a bear hunt. We are going to catch a big one. What a beautiful day. We are not scared. Okay. പിന്നെ അവരിങ്ങനെ പോകുമ്പോ ചും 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 അങ്ങനെ പോകുമ്പോ everyone a deep and cold river. ഭയങ്കര ആഴമുള്ള ചളിവെള്ളല്ല, റിവറാണ്, പുഴയാണ്. അപ്പൊ അവരെന്ത് ചെയ്യാണ്? We can't over it, we can't under it. മേലെ കൂടി പോകാൻ പറ്റില്ല, താഴെ കൂടി പോകാൻ പറ്റില്ല. പിന്നെ എങ്ങനെ പോകാൻ പറ്റുള്ളൂ? Oh no, we have got to go through it. ഇതിന്റെ ആ വെള്ളം റിവർ കടന്നിട്ട് തന്നെ പോകണം. അങ്ങനെ പോകുമ്പോ എന്ത് ശബ്ദം ഉണ്ടാവണേ? അതിക്ക് ഞാനത് ഉണ്ടാക്കി തരാം. സ്പ്ലാഷ് സ്പ്ലോഷ് സ്പ്ലാഷ് സ്പ്ലോഷ്. വെള്ളത്തിൽ കൂടി വെള്ളം ഇങ്ങനെ കടന്നിങ്ങനെ പോകുമ്പോഴേ സ്പ്ലാഷ് സ്പ്ലോഷ്.
Splash, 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 splash. അതാ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോണുണ്ടോ? ഒരു വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോണുണ്ടോ? എന്താണ് കേട്ടാ? ഡോഗ് ഒരു ഫാമിലി എല്ലാരും ഉണ്ട്. ഫാമിലിയിൽ പെട്ട ഒരു ഡോഗും ഉണ്ട് കൂടെ. അങ്ങനെ വീണ്ടും അവരെന്ത് ചെയ്യാണ്? ചും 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 എന്ന് പോവാണ്. We are going on a bear hunt. We are going to catch big one. What a beautiful day. We are not scared. Oh, there is a mud. Charlie. Yeah, thick oozy mud. ഭയങ്കര ചളിയാണ്. We cannot go over it. We cannot go under it. മേലെ കൂടെ പോകാൻ പറ്റില്ല, താഴെ കൂടെ പോകാൻ പറ്റില്ല. We have to through it. അതിന്റെ ഉള്ളിൽ കൂടെ തന്നെ പോണം അല്ലേ? അപ്പൊ എന്ത് ശബ്ദം ഉണ്ടാവുക? മണ്ണിൽ കൂടെ ഇങ്ങനെ ചളി കൂടെ ഇങ്ങനെ പോകുമ്പോ ചളിയിൽ ഇങ്ങനെ കാലാദ്യം ചളിയിൽ കാലിങ്ങനെ ഒരു കാലിങ്ങോട്ട് പോകൂലേ? പിന്നെ അങ്ങോട്ട് എടുക്കുമ്പോ അങ്ങനത്തെ രസം ഉണ്ടാവും. ഇങ്ങനെ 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 ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനെ സ്കൂൾ അങ്ങനത്തെ ശബ്ദം ഉണ്ടാവും അല്ലേ? അങ്ങനെ അവര് ഈ ചളിയൊക്കെ താണ്ടി അങ്ങനെ അവര് ഈ ചളിയൊക്കെ താണ്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. ഫോറസ്റ്റ്, എ ബിഗ് ഡാർക്ക് ഫോറസ്റ്റ്. ഭയങ്കര ഇരുട്ടുള്ള ഫോറസ്റ്റ് ആണ്, ഭയങ്കര കാടാണ്. വി കാൻ ഗോ ഓവർ ഇറ്റ്, വി കാൻ ഗോ അണ്ടർ ഇറ്റ്, വി ഹാവ് ടു ഗോ ത്രൂ ഇറ്റ്. അതിന്റെ ഉള്ളിൽ കൂടെ, കാടിന്റെ ഉള്ളിൽ കൂടെ തന്നെ പോകണം. അങ്ങനെ കാടിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകുമ്പോ കാട്ടിന്റെ ഉള്ളിൽ കുറെ ശബ്ദങ്ങൾ ഉണ്ടാവും. അതെ, സ്റ്റംബിൾ സ്റ്റംബിൾ അങ്ങനല്ല അങ്ങനല്ല ഞാൻ പറയുമ്പോ മാത്രം. സ്റ്റംബിൾ ട്രിപ്പ്, സ്റ്റംബിൾ ട്രിപ്പ്, സ്റ്റംബിൾ ട്രിപ്പ്, സ്റ്റംബിൾ ട്രിപ്പ്. ഞാൻ ആദ്യം tumble tip, tumble tip, tumble tip, tumble tip, tumble tip. Okay. A snowstorm, a stormy, rolling snowstorm. തണുപ്പാണ്, ഇങ്ങനെ മഞ്ഞ് പെയ്യുണ്ട്. We can't go over it, we can't go under it, we have to throw it. അതിന്റെ ഉള്ളിൽ കൂടെ മഞ്ഞ് കൂടെ തണുത്തിട്ടുള്ള മഞ്ഞ് കൂടെ അങ്ങനെ പോകുമ്പോ എന്താന്നറിയോ ശബ്ദം ഉണ്ടാവണത്? അങ്ങനെ ആ മഞ്ഞിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകുമ്പോ ഒരു ശബ്ദം ഉണ്ടാവാണ്. ശബ്ദം കേൾപ്പിച്ചേ. അങ്ങനെയല്ല, ഇവിടെ സൈഡിൽ ഇങ്ങനെ ഇവിടെ ഊതണം. ഇങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ കുറച്ച് ശബ്ദം. ഇവിടെ ഒരാൾ എന്ത് ചെയ്തു? ഈ സ്നോ സ്റ്റോമും കടന്നിങ്ങനെ തണുത്തിട്ടായാലും അവരെന്ത് ചെയ്തു? സ്നോ സ്റ്റോം കടന്നു പോയി. അങ്ങനെ പോയപ്പോ ചും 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 നമ്മൾ പോണ സമയത്ത് they found it, a cave. Hey, here. എങ്ങനത്തെ കേവാണ്? narrow, gloomy cave. ഇരുണ്ട ഇടുങ്ങിയ കേവാണ്. We can't go over it, we can't go under it. Oh no, we have got to go through it. അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ആ കേവക്ക് ഇങ്ങനെ കേറാണ്. അപ്പൊ എങ്ങനെയെന്നറിയാം നടക്കാൻ പറ്റുള്ളൂ? അറിയോ ഇങ്ങനെന്നറിയാം നടക്കുക? ഇങ്ങനെ ഇങ്ങനെ കാലിട്ട് അങ്ങനെ നടക്കുമ്പോ ചെറിയ സൗണ്ട് ഉണ്ടാവാൻ പറ്റുള്ളൂ. ടിപ് ടോ ടിപ് ടോ അല്ലേ? ഇങ്ങനെ അങ്ങനെ നടന്നിട്ട് അതിങ്ങനെ നോക്കുമ്പോ what is that? എന്താ സൗണ്ട്?
shiny wet nose, two big ears, two big googly eyes, one shiny wet nose, two big furry ears, very big ആയിട്ടുള്ള two big googly eyes, വലിയ രണ്ട് കണ്ണ്. It is a bear. Adi, it is a bear. അയ്യോ, ഓടിക്കോ ഓടിക്കോ at home. Yuck. ഓടിക്കോ പെട്ടെന്ന് ഓടിക്കോ. Tiptoe, tiptoe, tiptoe. ഓടിക്കോ ഓടിക്കോ നീക്ക് നീക്ക്. Tiptoe, tiptoe, tiptoe. Tiptoe. Oh, there is a snowstorm. Temple trip. Yeah, a forest. Mud. There is a mud. ഇവിടെ നല്ല ഓട്ടം ഓടിക്കുന്നു. I'm a river. Crisscross. Aerograph. Sissy. Oh, cute. Get to our front door. Open the door. At the stairs. വേൽ കേറിപ്പോയി. Oh no, we forgot to shut the door. വീണ്ടും എന്തിട്ട് ഡോർ ക്ലോസ് ചെയ്യാൻ മറന്നു. ഓടി വന്നിട്ട് ഡോർ എന്ത് shut the door. എന്നിട്ട് Back downstairs. എന്നിട്ട് എന്ത് ചെയ്തു? Back upstairs. എന്തോ അപ്പത്തിന് വേറെ ഒരു പിന്നാലെ എത്തിയില്ലേ കണ്ടോ? അയ്യോ ഓടി into bedroom and under the cover. വേഗം എന്ത് ചെയ്തു? എന്താ അതിന്റെ ഉള്ളിൽ നിന്നിട്ട് കഥെല്ലാം കൂടി ബ്ലാങ്കറ്റ് ഒക്കെ മേലെ ഇട്ടിട്ട് ഓല് പറയാണ് we are not going on a bear hunt again. ഞങ്ങള് ബെയറിനെ ഹണ്ട് ചെയ്യാൻ ഞങ്ങളില്ലോ. അയ്യോ ഡോഗ് വരെ അതിന്റെ ഉള്ളിൽ കയറിയാണ്. അതാ അയ്യോ ബെയർ അതാ തിരിച്ചു പോണു. അപ്പൊ ആദ്യത്തെ കഥ ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ? ഉമ്മക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ഇപ്പൊ നമ്മള് ശരിക്കും എന്താണ് അയ്യോ അതാ അതെയോ എനിക്ക് പറഞ്ഞു ഏതാണ് പോവാണേ തിരിച്ചു പോയാലും കിട്ടിയില്ല. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ കഥകളൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് അവർക്ക് നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ശരിക്കും നമ്മൾ കൂടി അങ്ങനത്തെ സ്റ്റോറികൾ എക്സ്പീരിയൻസ് ചെയ്യാണ്. നമ്മളെ ചെറുപ്പകാലത്തൊന്നും നമ്മൾ അങ്ങനത്തെ ഒരു സ്റ്റോറികളോ ഇതുവരെ ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്കും കൂടി ഇങ്ങനെയൊക്കെ സ്റ്റോറികൾ ഉണ്ട്, നമ്മളെ കുട്ടികൾക്ക് ഭയങ്കര രസമായിട്ട് വായിച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് സ്റ്റോറികൾ ഉണ്ട് എന്നും കൂടി പറയാണ്. ഇനി ഇതേപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറികളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം കഥകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നമുക്ക് അറിയാലോ, ഇങ്ങനെ അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് മുമ്പ് വായിച്ചിട്ടുണ്ടെങ്കിൽ പറയൂ, ഇല്ലെങ്കിൽ കമന്റെങ്കിലും ചെയ്യണം. കാരണം അത്രയും ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറികള് പിന്നെ പലരും എഴുതിയിട്ടുണ്ട്. നമുക്ക് അങ്ങനത്തെ വായിക്കാനുള്ള അവസരം കിട്ടാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ അത്തരം ബുക്കിന്റെ ഒന്ന് പേരും കൂടി ഒന്ന് മെൻഷൻ ചെയ്താൽ വളരെ നന്നായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റോറികൾ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാൻ. അപ്പോൾ കഥ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ വരാം. ബൈ.